हेलो फ्रेंड्स वेलकम बैक टू अवर चैनल ऑदितश्री एल सूखा या सूखाटो नम्बर इन वीडियो एंजन अब ना एक्सट्रा वर्जिन कोकोनट ऑयल वीटी तेरे पेटो कई दिवस या ऑयल क्लेंसिंग वीडियो चेजा अब अलग या यूस ओइल ईर उ वेच अलग ना वेंद वेच अदायू अब कुछ पे चोदेद सपेटर वीडियो चाहिए पेटो अब ना उच्चा चोदी अब या विचार आीडियो अब या ऑलरेडी उच्ची वे पक्षे या वीडियो एंड अब कुछ तेना अल कुमें अभी अब जस्ट निर्णी विचार नाम वीडियो अंटे नमें चानल फस्ट का प्लस सब्सक्रेबा सब्सक्रेबा समय चुनाव बेल वो अदूट प्रेस या इन वीडियो समय नोटिफिकेशन वो मिस का पो अब कुछ पे विचार या हेयर कट्टे वीडियोस का कई वीडियो मैं हेयर कट्टे पक्ष या मोतम अच्छी का इधर शिक्षा ना हेयर कट इतने लेयर स्टेप अगर या कटे प्रत्येक तरह कटाण इतने इतने या कर्ल जस्ट रात्रि ना मिले कटी वे रोल वे कटो अब नमुक नाइटिंग कलू ना हीट अलग कर्ल अत्र ना कहलो अब मुड़ी डैमेज आगे पिटे दिवस ना मुड़ी ना रसो या यूस षापू ना किड़का षापू आ ना अटिपड़ी षापू ना मुड़ी ना सोफ्ट हेलप अब या रिव्यू आटे अड़ता दिवस का षापू नार्यम षापू कंडीशनर यूस अब इधर एर हेयर कट् या हेयर कट्टाटो रसो इलाटो मतलब कलो कुरे मुड़ीष्ट नीटिको पक्षे ए मुड़ी उवाना या अगर लेंत वेद ना उच्च ना तल तेका अब ना मुख तेज कुछ तेक ऐटो बेस्ट ऑयल ना उच्च इन नमुक पर प्रिपेर का ईर उच्चानाइट या अर मुड़ी तेनाली अब कुछ या जस्ट का वेट कुछ नाम कुछ उड़ाणी ना अब मूत तेक वे नोक अने कुेकाल तेक कुछ मूप कुणी नाम पुरत वे कल निकलो अब कैड वरा चांस अब फ्रिड्जी वाणी ओके अलग ना मूत तेना वे नोक ईर उच्चानाइट अब याद ईर ते पगुए नाईट चेरवेड़े फु चेरवेड़ेमें और मिक्सी कुछ और जारेट कुछ और वे चेर्ति नाइट अलग ना अरचड़ो नाम कि कटीटो अलग एरीप यूस आेपाल नाइट पिंजे इन नामाद कईयो पिंजेटे अरीप अलग अब ना कंफर्टो इन कुछ नमुक ईर तेपाल मक्सीम पिंजेड़ी नोक ईर तेपा कुटा उच्चा वेटो अब इतना पर या पर ऐसे नमुक और लिटर उच्चान इवेद तेट वे अब निर्णी पचलो ईर अर तेगो नमुकेत्र कस्ट फेसल नमक मो कम ना फेसल मसाज इन कुछ तेचाणीलो अलग तले तेकानी नाम मूल तेड़ा वेटी नोक अंदे कहो अलग पेट तीर्न पे अब निूत तेक वे नोक उच्चान और अडी कट पात्र अलग ना चईस पात्र उड़कें आ चांस सो ना इरी चटे बेटर या इरी चटेन अब अद अलो ईर एण्ड मेन क्यों पर नाइट ना इलाकोक यानि वीडियो इटको श्रद्ध मारी ईर चुटिंग उठिपिटो अब नामिंग सैडल आवा नाइटेपी श्रद्धि अब नमुक करक्टर एण अब कू अब एण चट ना चूड़ा समय नम्बर ईर तेपाल अल्पचड़क अशेम अर मणिकूर और इवेद मिनट मिनिमे वे एण तेली एण मारा वेट अब नाम नाइट कंटिन्यूस इलाक
ആദ്യം തീ കൂട്ടി കൊടുത്തിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു വെള്ളം ചേർത്തതും കൊണ്ട് തന്നെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ, ഇളക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അത് വെള്ളം ചേർത്തതും കൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പം വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ കുറേയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കുക. അപ്പം നമ്മൾ ഒരു പാത്രത്തിലിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 24 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ ഒരു പാൽ, തേങ്ങാപ്പാലിൻ്റെ അത് മേലേക്ക് വന്നിട്ട് ഇങ്ങനെ സെറ്റായിരിക്കും. അതുപോലെ തന്നെ താഴെ ഇങ്ങനെ നമ്മൾ ആ ഒരു കൂട്ടിയിട്ടുള്ള പച്ചവെള്ളം താഴെ അടിഞ്ഞിക്കോ കേട്ടോ. പിന്നെ നമ്മൾ അത് കോരി എടുത്തിട്ട് ഇതുപോലെ കുറുക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കവറിൽ കെട്ടി വെക്കുക, ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെച്ചിട്ട് മേലെ റബ്ബർ ബാൻഡ് ഇടുക, എന്നിട്ട് താഴെ ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പം ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ കുറച്ച് സമയം വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്രീസറിൽ വേണ്ട കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ അടി ഒന്ന് പൊട്ടിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു പച്ചവെള്ളം മാത്രം താഴേക്ക് ഇങ്ങനെ ഊറിയിരിക്കുന്നത് അത് നമ്മൾ കട്ട് ചെയ്ത് പോക്കുമ്പോൾ പോയിക്കോളൂ കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ എത്തുമ്പോൾ വേഗത്തിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളത് വേറെ പാത്രത്തിലേക്ക് മാറ്റുക, എന്നിട്ട് ഇതുപോലെ ചട്ടിയിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് മെത്തേഡ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ എന്തായാലും അതിലൊന്നും നിന്നിട്ടില്ല, ജസ്റ്റ് തേങ്ങാപ്പാൽ നന്നാക്കി എടുത്തു. അതിനുശേഷം ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇത് ഇളക്കി എടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടറിയാൻ വേണ്ടി പറ്റും നമ്മുടെ ആ ഒരു എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഓഫ് ചെയ്യാൻ പാടില്ല, കാരണം അത് നന്നായിട്ട് മൂത്തിട്ടുണ്ടാവില്ല. അത്യാവശ്യം നമുക്ക് ആ ഒരു എണ്ണ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു കളർ മാറി വരണം, നമുക്ക് ആ ഒരു യെല്ലോ ഷെയ്ഡ് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുമ്പോഴാണ് കറക്റ്റ് നമ്മുടെ എണ്ണേൻ്റെ പാകാവുന്നത്. ഇപ്പം അത് സെപ്പറേറ്റ് ആയി വരുന്നുണ്ടല്ലേ, ഇതിങ്ങനെ കളർ നമ്മൾ ഇളക്കും തോറും അത് മാറി മാറി വരും. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള എണ്ണയാണ്, അത്രയ്ക്ക് പ്യുവറാണ്. നമ്മൾ ഉണ്ടാക്കി എടുക്കണല്ലേ, അത് കുട്ടികൾക്ക് തേച്ച് കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. മുടി വളരാൻ വേണ്ടിയിട്ടും കുറേ പേര് ഞാൻ ചെയ്യാൻ കണ്ടിട്ടുണ്ട്. നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ് നമ്മുടെ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ എണ്ണയുടെ കറക്റ്റ് ഭാഗം. അപ്പോൾ ഈ ഒരു പാകാവുന്ന സമയത്ത് തന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു അതിൻ്റെ ഒരു കട്ട് വരുന്നില്ലേ, ഇത് മാറ്റാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇത് തൊടുന്ന സമയത്ത് ഒരു മണൽപ്പരുവ് ആയിരിക്കും, അതായത് ഒരു കിലുകില അങ്ങനത്തെ സൗണ്ട് വരില്ലേ, അങ്ങനത്തെ ഒരു പരുവത്തിലാണ് നമ്മളിത് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ കോരി മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ആ ഒരു എണ്ണ കിടന്നിട്ട് അത് ഒരു കറുത്ത കളറിലേക്ക് മാറാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റേജിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഓഫാക്കി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആ ഒരു എണ്ണ ഓഫാക്കണ സമയത്ത് അപ്പം തന്നെ ഊറ്റി മാറ്റാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ അത് കിടന്നിട്ട് കറുത്ത കളറാവും, അങ്ങനെ ആവാൻ വേണ്ടി പാടില്ല. അപ്പം നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്യാനാണെങ്കിൽ നല്ലതാണ്, അതുപോലെ തന്നെ കുട്ടികളെ മേത്തൊക്കെ തേച്ച് കൊടുക്കാനാണെങ്കിൽ ബെസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, നമ്മുടെ ഫേസിലും മേത്തൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. കുറച്ച് അധികം ഉണ്ടാക്കിക്കോളൂ കേട്ടോ, ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് കുറച്ച് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമ്മൾ ഒരു 3-4 തേങ്ങയൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അതായത് കരിഞ്ഞു പോകേണ്ടി പാടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണേൻ്റെ ഗുണം അങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മേക്കെട്ടാൽ നമുക്ക് നല്ല പ്യുവർ ആയിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കൂടുതൽ നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ മറക്കാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ടാറ്റ, ബൈ ബൈ.